ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മത്തൻ കറിയുടെ റെസിപ്പിയാണ്, ഒഴിച്ച് കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1/2 കിലോ മത്തൻ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 6 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിരിക്കണം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവ 3 ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലുള്ള കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കത് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി അത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിൽ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. 1/2 കപ്പ് തേങ്ങ ചിരവിയതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ചെറിയുള്ളി, 1 വെളുത്തുള്ളി കൂടി അരച്ച് വെച്ചതാണ്. അപ്പത്തിന് നമ്മളെ മത്തൻ വെന്ത് വന്നിട്ടുണ്ട്. 2 വിസിൽ വന്ന് തുറന്നിക്കണം. ഇനി അത് വെന്തോന്ന് നോക്കാം. അപ്പോൾ നന്നായി വെന്ത് വന്നിക്കണ്. അതിൽ പച്ചമുളകൊക്കെ എടുത്ത് മാറ്റാം. ഇനി മത്തൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായി ഉടച്ചെടുക്കുക. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ആ ജാറൊന്ന് ചുഴറ്റി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറവിടാൻ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ 2 ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിക്കണ്. ഇനി ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്തതും കറിവേപ്പില കൂടി നമുക്ക് ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം മത്തൻ കറി നല്ല തിളച്ച് വന്നിക്കണേ. ഇനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് കറി ഒഴിച്ചങ്ങാണ്ട് ഒന്ന് ആ ചട്ടി ചുഴറ്റി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളെ മത്തൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു മത്തൻ കറിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വരാം.